हरे माताजी। हरे कृष्णा प्रणाम। हरे कृष्णा हरे कृष्णा നമുക്ക് ക്ലാസ് തുടങ്ങാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് അധ്യായം 4 കുറച്ചെടുത്തിട്ടുള്ളൂ അല്ലെ? എത്ര ശ്ലോകം വരെ എടുത്തിട്ടുണ്ടായിരുന്നു? 8 ശ്ലോകം കഴിഞ്ഞിട്ടുണ്ട്. 8ാമത്തെ ശ്ലോകം 7 കഴിഞ്ഞത് 8ാമത്തെ എടുക്കണ്ടേ? 8ാമത്തെ. പരിത്രാണായ സാധൂനാം വിനാശായ ദുഷ്കൃതാം ധർമ്മസംസ്ഥാപനായ സംഭവാമി യുഗേ യുഗേ. 8ാമത്തെ എടുക്കണം അല്ലെ? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പൊ 8ാമത്തെ ശ്ലോകം. അപ്പൊ നമ്മൾ അതിനു മുന്നേ കണ്ടു, ഭഗവാൻ പറയാണ് അല്ലെ, ഞാൻ ഇതിനു മുന്നേ ഭഗവത്ഗീത ആർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു? വിവസ്വാന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം അത് നഷ്ടപ്പെട്ടു പോയി. അപ്പോഴാണ് അർജുനനെ തെരഞ്ഞെടുക്കുന്നത്. കാരണം അർജുനൻ ഭഗവാന്റെ ഭക്തനാണ്, ഉറ്റമിത്രമാണ്. അതുകൊണ്ടാണ് അർജുനന് ഭഗവാൻ ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കാനായിട്ട് തെരഞ്ഞെടുത്തതെന്ന് നമ്മൾ കണ്ടു. അപ്പൊ ഭഗവാനോട് അർജുനൻ സംശയം ചോദിക്കുന്നുണ്ട്. കാരണം എങ്ങനെയാണ് അർജുനൻ ഭഗവാൻ വിവസ്വാന് പറഞ്ഞു കൊടുത്തത്? കാരണം ഭഗവാൻ ഏത് യുഗത്തിലാണ് ഉള്ളത്? ദ്വാപര യുഗത്തിലാണ്. അങ്ങനെയുള്ള ഭഗവാൻ എങ്ങനെയാണ് വിവസ്വാൻ ഇതിനു മുന്നേ ഏതോ യുഗത്തിലാണ് ഉണ്ടായിരുന്നത്. അപ്പൊ എങ്ങനെ പറഞ്ഞു കൊടുത്തു? അപ്പൊ പറയുന്നുണ്ട്, അന്നും ഞാൻ ഉണ്ടായിരുന്നു, നീയും ഉണ്ടായിരുന്നു, പക്ഷെ നിനക്കതൊന്നും ഓർക്കാൻ സാധിക്കുന്നില്ല, എനിക്കതെല്ലാം ഓർക്കാൻ സാധിക്കുമെന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ് അർജുനന്. പിന്നെ ഭഗവാൻ പറയുന്നുണ്ട്, ഭഗവാൻ എന്താണ് ഭഗവാന്റെ ജന്മത്തെ കുറിച്ച് പറയുന്നുണ്ട് അല്ലെ? ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാന് പിറവിയില്ല, ഭഗവാന്റെ അതീന്ദ്രിയമായ ശരീരത്തിന് നാശം സംഭവിക്കുന്നില്ല, എല്ലാ ജീവജാലങ്ങളുടെയും അധിപതിയാണ് ഞാൻ, യുഗം തോറും ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തില് ഭഗവാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു എന്ന് ഭഗവാൻ പറഞ്ഞു. പിന്നെ എപ്പോഴാണോ എവിടെയാണോ ധർമ്മത്തിന് ക്ഷയം നേരിടുന്നത്, അധർമ്മം തഴച്ചു വളരുന്നത്, അപ്പോഴെല്ലാം ഭഗവാൻ അവതരിക്കുന്നു. എപ്പോഴാണോ ധർമ്മത്തിന് ക്ഷയം നേരിടുക, അധർമ്മം തഴച്ചു വളരുന്നത്, അധർമ്മം വളർന്നുകൊണ്ടിരിക്കുക, അപ്പൊ ഓട്ടോമാറ്റിക്കലി എന്ത് വരും? ധർമ്മത്തിന് ക്ഷയം സംഭവിക്കും. അപ്പൊ അങ്ങനത്തെ സമയത്ത് ഭഗവാൻ അവതരിക്കും. അപ്പോഴും ലക്ഷ്യം എന്താണ്? ഭക്തന്മാരെ രക്ഷിക്കുക, അവരെല്ലാവരും ഈശ്വരാവബോധത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഭഗവാന്റെ ലക്ഷ്യം. ഇനി 8ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഭക്തരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി യുഗം തോറും ഞാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പോ ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായിട്ട് യുഗം തോറും ഭഗവാൻ അവതരിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറയണം. അപ്പൊ ഭഗവാൻ എന്തിനാണ് അവതരിക്കുന്നത്? ഒന്ന് ഭക്തന്മാരെ രക്ഷിക്കാനായിട്ട്, പിന്നെ ദുഷ്കൃതികളെ നിഗ്രഹിക്കാനായിട്ട്, പിന്നെ ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനായിട്ട്. അപ്പൊ ഭഗവാൻ അവതരിക്കുന്നത് എന്തിനാണ്? ഭക്തന്മാരെ രക്ഷിക്കാൻ, ദുഷ്കൃതികളെ നിഗ്രഹിക്കാൻ, ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഓരോ യുഗത്തിലും യുഗം തോറും ഭഗവാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു എന്ന് പറയാണ്. അപ്പൊ ഭഗവാന്റെ അവതരിക്കുന്നതിന്റെ കാരണം ഇവിടെ പറയാണ്. മെയിനായിട്ട് എന്താണ്? ഭക്തന്മാരെ രക്ഷിക്കുക. കാരണം ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത് ആരാണ്? ഭഗവാന്റെ ഭക്തന്മാരാണ്. ഭഗവാൻ ശുദ്ധ ഭക്തന്മാരെ സംരക്ഷിക്കാനും അസുരന്മാരെ നിഗ്രഹിക്കാനുമായി വിവിധ അവതാരങ്ങൾ സ്വീകരിക്കുന്നു. അപ്പൊ ഓരോ അവതാരങ്ങൾ എടുത്ത് ഭഗവാൻ എന്ത് ചെയ്യാണ്? എവിടെയാണോ എന്താണോ ആവശ്യം അതിനനുസരിച്ച് ഭഗവാൻ അവതരിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ? അപ്പോ നമുക്കറിയാം, നരസിംഹ അവതാരം എവിടെന്നാ വരുന്നത്? തൂണിൽ നിന്നാണ് വരുന്നത്. കാരണം ഭഗവാന്റെ ഭക്തനായിട്ടുള്ള പ്രഹ്ലാദകുമാരനോട് ചോദിക്കായിരുന്നു, നിന്റെ ഭഗവാൻ ഈ തൂണിലുണ്ടോ എന്ന് ചോദിക്കുമ്പോ ഭക്തൻ പറയാണ്, ആ തൂണിലുണ്ട്. ആ ഭക്തന്റെ വാക്ക് സത്യാക്കാനായിട്ട് ഭഗവാൻ എവിടെ നിന്ന് വന്നു? തൂണിൽ നിന്ന് അവതരിച്ചു. അങ്ങനെ ഭഗവാൻ ഭക്തന്മാരെ സംരക്ഷിക്കാനും അസുരന്മാരെ നിഗ്രഹിക്കാനുമായിട്ട്
ഭഗവാൻ അവതരിക്കും. കലിയുഗത്തിൽ കൃഷ്ണൻ ചൈതന്യ മഹാപ്രഭു ആയിട്ട് അവതരിച്ച് സങ്കീർത്തന പ്രസ്ഥാനത്തിലൂടെ കൃഷ്ണ ഭക്തിയെ ലോകമാകെ പ്രചരിപ്പിച്ചു. അപ്പൊ കലിയുഗത്തില് ഭഗവാൻ അവതരിച്ചു എങ്ങനെ? ഒരു ഭക്തന്റെ ഭാവത്തില്. ഒരു ഭക്തൻ എങ്ങനെയാണ് ഭഗവാനെ സമീപിക്കേണ്ടത്, ഭഗവാനോട് എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, അല്ലെങ്കിൽ ഭഗവാനോട് എങ്ങനെയാണ് നമ്മൾ ഓരോ പ്രവർത്തികൾ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു ഭക്തനായിട്ട്, ഒരു ഭക്തന്റെ മനോഭാവം എങ്ങനെയായിരിക്കണം ഭഗവാന്റെ അടുത്ത്, ഭഗവാനോടുള്ള ഒരു സമീപനം എങ്ങനെയായിരിക്കണം എന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ സ്വയം വന്നത്. ചൈതന്യ മഹാപ്രഭു ആയിട്ട് ഭഗവാൻ സ്വയം വന്നു. എന്നിട്ട് നമുക്ക് എന്ത് തന്നു? സങ്കീർത്തന പ്രസ്ഥാനത്തിലൂടെ കൃഷ്ണ ഭക്തിയെ ലോകമാകെ പ്രചരിപ്പിച്ചു. ഭഗവാന് ലോകമാകെ ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുകയാണ് ചെയ്യുന്നത് സങ്കീർത്തന പ്രസ്ഥാനത്തിലൂടെ. അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, ജന്മകർമ്മച്ച മേ ദിവ്യം ഏവം യോവേത്തി തത്വതഃ തെക്താദേഹം പുനർജന്മ നൈതി മാമേതി സ്വാർജുന. അല്ലയോ അർജുന, എന്റെ ജനനത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല, അവർ ശാശ്വതമായ എന്റെ ലോകത്തിലെത്തുന്നു. അപ്പൊ പറയാണ്, അർജുന, എന്റെ ജനനത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവര്, ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ ജന്മത്തിന്റെയും പ്രവൃത്തികളുടെയും സ്വഭാവത്തെ കുറിച്ച് മനസ്സിലാക്കിയവർക്ക് മരണശേഷം വീണ്ടും എന്ത് വരുന്നില്ല? ഈ ഭൗതിക ലോകത്തിൽ ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. അവർക്ക് ശാശ്വതമായിട്ടുള്ള ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. ഭഗവാന്റെ ദിവ്യ ശരീരവും ലീലകളും യഥാർത്ഥത്തിൽ മനസ്സിലാക്കുന്ന ഭക്തൻ മരണശേഷം വീണ്ടും ജനിക്കേണ്ടി വരില്ല, കൃഷ്ണലോകം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാനെ കുറിച്ച് തത്വത്തിൽ മനസ്സിലാക്കുക. ഭഗവാന്റെ അതീന്ദ്രിയമായ ശരീരത്തെ കുറിച്ചും ഭഗവാന്റെ ആത്മാവ് ശരീരവും ഒന്ന് തന്നെയാണ്. ഭഗവാന്റെ ലീലകളെ കുറിച്ച് ഇതൊക്കെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കുന്ന ഒരു ഭക്തന് മരണശേഷം വീണ്ടും ഈ ഭൗതിക ലോകത്തിലേക്ക് വരേണ്ട ആവശ്യം വരുന്നില്ല, ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. ഭൗതിക പാണ്ഡിത്യം മാത്രം ആശ്രയിച്ച് ഭഗവാനെ ഗ്രഹിക്കാൻ ശ്രമിക്കുന്നവർക്ക് സമ്പൂർണത നേടാൻ കഴിയില്ല. ഭക്തിയിലൂടെയും കൃഷ്ണാവബോധത്തിലൂടെയുമാണ് സമ്പൂർണത നേടാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ ഭൗതിക ലോകത്തിലെ പാണ്ഡിത്യം, നമ്മൾ ഈ ഭൗതിക ലോകത്തില്, നമ്മൾ ഈ പറയുന്ന ഈ മെറ്റീരിയൽ വേൾഡില് നമ്മൾ എത്രത്തോളം നമ്മൾ പണ്ഡിതരാണെന്ന് പറഞ്ഞാലും, നമ്മൾ എത്രത്തോളം അറിവുള്ളവരാണ്, വലിയ നോളേജ് ഉള്ള, നമ്മൾ PhD ഒക്കെ എടുത്ത് നമ്മൾ അത്രയും ക്വാളിഫൈഡ് ആണെന്ന് പറഞ്ഞാലും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാതെ അവർക്ക് ഒരിക്കലും എന്തില്ല, സമ്പൂർണത നേടാൻ കഴിയില്ല. നമ്മൾ എത്ര ക്വാളിഫൈഡ് ആണ്, ഇപ്പൊ എന്തൊക്കെ ക്വാളിഫിക്കേഷൻ നമുക്കുണ്ട്, അത്രയും നമ്മൾ ക്വാളിഫൈഡ് ആണെങ്കിലും ഭഗവാനെ കുറിച്ച് അറിയാൻ ശ്രമിക്കാതെ, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കാതെ, ആ സമ്പൂർണ്ണ സത്യത്തെ കുറിച്ച് അറിയാതെ നമുക്ക് എന്ത് സാധിക്കില്ല? നമുക്ക് എന്തുണ്ടാവില്ല? നമുക്ക് സമ്പൂർണത നേടാൻ തന്നെ സാധിക്കില്ല. ഭക്തിയിലൂടെയും കൃഷ്ണാവബോധത്തിലൂടെയും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ആ പരിപൂർണത നേടാനായിട്ട് സാധിക്കുന്നത്. അല്ലാതെ നമുക്ക് ഒരിക്കലും പരിപൂർണത നേടാനായിട്ട് സാധിക്കില്ല. വീതരാഗഭയ ക്രോധ മന്മയാ മാമുപാശ്രിതഃ ബഹവോ ജ്ഞാന തപസാ പൂത മദ്ഭാവമാകതഃ. രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മോചിതരായി എന്നിൽ തന്നെ മുഴുകി ശരണം പൂകിയ അനേകം പേർ എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യപ്രേമബദ്ധരായിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെയാ പറയണത്? രാഗം, ഭയം, ക്രോധം, 3 കാര്യങ്ങളാ പറയുന്നത്. രാഗം, ഭയം, ക്രോധം, ഈ 3 കാര്യങ്ങളിൽ നിന്ന് മോചിതരായിട്ട് എന്നിൽ തന്നെ മുഴുകി ശരണം പൂകിയ അനേകം പേർ, ഭഗവാനിൽ തന്നെ മുഴുകി ശരണം പൂകിയിട്ടുള്ള അനേകം പേർ എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യപ്രേമബദ്ധരായിട്ടുണ്ട്. അപ്പൊ ഭഗവാനിൽ തന്നെ എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായിക്കൊണ്ട് എന്നിൽ ദിവ്യപ്രേമബദ്ധരായിട്ടുണ്ട്. അപ്പൊ ഭഗവാനില് ദിവ്യപ്രേമബദ്ധരായിട്ടുണ്ട്. എങ്ങനെ? രാഗം, ഭയം, ക്രോധം ഇതിൽ നിന്ന് മോചിതരാണ്. രാഗം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താണ്. ഭയം എന്ന് വെച്ചാൽ നമുക്ക് ശരീരത്തോട്, മരണത്തോടുള്ള ഭയം. ക്രോധം എന്ന് വെച്ചാലോ നമുക്ക് ഉണ്ടാകുന്ന ക്രോധം. രാഗം എന്ന് പറഞ്ഞാലോ ഭൗതികമായിട്ടുള്ള സുഖങ്ങളില്ലേ, ആ സുഖങ്ങളിലുള്ള ആസക്തി, അത് ഇല്ലാതിരിക്കുക, അതിൽ നിന്ന് മാറാം. ഈ കാര്യങ്ങൾ, ആസക്തി ഇല്ലാതിരിക്കുക, ഭയം ഇല്ലാതിരിക്കുക, ക്രോധം ഇല്ലാതിരിക്കുക, അതിൽ നിന്ന് നമുക്ക് മോചിതനായിട്ട് ഭഗവാന് ശരണം പൂകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ആ ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ പറ്റും? ഭഗവാനില് പ്രേമബദ്ധരാകാനായിട്ട് സാധിക്കും. വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ കീഴിൽ ഭക്തി സേവനത്തിൽ പ്രവേശിക്കുമ്പോൾ ആത്മാവിന് കൃഷ്ണനോടുള്ള സ്നേഹം ഉണ്ടാകുന്നു. അപ്പോ എപ്പോഴാണോ
എപ്പോഴാണോ നമുക്ക് എന്തുണ്ടാകുന്നത്, വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ കീഴില് ഭക്തി സേവനത്തിൽ പ്രവേശിക്കാൻ സാധിക്കുന്നത്, അപ്പോ ആത്മാവിന് കൃഷ്ണനോടുള്ള സ്നേഹഭാവം ഉണ്ടാകുന്നു. ഭഗവാനോട് ആ ഒരു സ്നേഹഭാവം ഉണ്ടാകാണ് ചെയ്യുന്നത്. ആർക്ക്? ആത്മാവിന്. എങ്ങനെ? ഒരു ആധ്യാത്മിക ഗുരുവിന്റെ കീഴില് ഭക്തിയുടെ സേവനത്തിൽ പ്രവേശിക്കുക. ഭക്തിയുടെ സേവനം പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇങ്ങനെ ശുദ്ധ ഭക്തിയിലൂടെയും ആത്മീയ സാധനയിലൂടെയും ഒരാൾ ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയെ നേടി ഭഗവാന്റെ ശാശ്വത ധാമത്തിൽ പ്രവേശിക്കാം. അങ്ങനെ ശുദ്ധഭക്തിയിലൂടെയും ആത്മീയ സാധനയിലൂടെയും ഒരാൾ ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയെ നേടി ഭഗവാന്റെ ശാശ്വത ധാമത്തിൽ പ്രവേശിക്കാൻ സാധിക്കും. എങ്ങനെ? ശുദ്ധഭക്തി പ്രാക്ടീസ് ചെയ്യും. നമ്മള് ശുദ്ധഭക്തിയിലേക്ക് എത്തുന്നു, പിന്നെ ആത്മീയമായ സാധനകൾ ചെയ്യാം. അപ്പൊ നമുക്ക് എന്തിൽ നിന്ന് മോചനം കിട്ടും? ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് നമുക്ക് മോചനം കിട്ടും. അങ്ങനെ മോചനം നേടിക്കഴിഞ്ഞാൽ നമുക്ക് എവിടേക്ക് പോകാം? ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് മോചനം നേടി ഭൗതിക ലോകത്തിൽ നിന്ന് നമുക്ക് എവിടേക്ക് സാധിക്കും? ആത്മീയ ലോകത്തിലേക്ക്, ഭഗവാന്റെ ധാമത്തിലേക്ക്, ശാശ്വതമായ ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും നമുക്ക്. യേ യഥാമാം പ്രപദ്യന്തെ താം തഥൈവ ഭജാമ്യഹം മമാവത്മാനുവർത്തന്തെ മനുഷ്യ പാർത്ഥ സർവശഃ. എന്നിൽ ശരണം പ്രാപിക്കുന്നതനുസരിച്ച് ഏവർക്കും ഞാൻ തക്കതായ പ്രതിഫലം നൽകുന്നു. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാവിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. അപ്പൊ എന്നിൽ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച്, അപ്പൊ എന്നിൽ എങ്ങനെയാണോ ഒരാൾ ശരണം പ്രാപിക്കുന്നത് അതിനനുസരിച്ച് തക്കതായിട്ടുള്ള പ്രതിഫലമാണ് ആര് നൽകുന്നത്? ഞാൻ നൽകുന്നത്. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാവിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. ഇവിടെ എന്താ പറയണത്? യേ യഥാമാ പ്രപദ്യന്തെ താം തഥൈവ ഭജാമ്യഹം എന്നാ പറയണത് അല്ലെ. എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്? എങ്ങനെയാണോ ഭഗവാനിൽ ശരണം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നത്, നമ്മള് ഏത് വിധത്തിലാണോ ഭഗവാനെ ശരണം പ്രാപിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്, അത്തരത്തില് ഭഗവാൻ എന്ത് തരാണ്? നമുക്ക് ആ രീതിയിൽ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനുള്ള അവസരം നമുക്ക് തരാണ് ചെയ്യുന്നത്. യേ യഥാമാം പ്രപദ്യന്തെ എന്ന് താം തഥൈവ ഭജാമ്യഹം എന്ന് പറഞ്ഞാല് ഏതൊരു പ്രകാരമാണോ ഭഗവാനെ ശരണം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നത് അപ്രകാരം തന്നെ ഭഗവാൻ നമുക്ക് അതിനുള്ള അവസരം നൽകാണ്. അപ്പൊ നമുക്ക് ഏത് രീതിയിൽ നമ്മൾ ആഗ്രഹിക്കുന്നോ ആ രീതിയിൽ നമുക്ക് സാധിക്കും. പലതരത്തില് മുക്തികളെ കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്. ഏതാണ്? സായുജ്യം, സാമീപ്യം, സാലോപ്യം, സാരൂപ്യം, സാഷ്ട്യം. അപ്പൊ ഏത് രീതിയിലാണോ നമ്മൾ ആഗ്രഹിക്കുന്നത് ആ രീതിയിൽ തന്നെ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമുക്ക് അവസരം തരുന്നുണ്ട് ഭഗവാൻ. അതിനനുസരിച്ച് തന്നെ തക്കതായ പ്രതിഫലം ഭഗവാൻ നൽകും. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാവിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരാണ് ചെയ്യുന്നത്. കൃഷ്ണനോടുള്ള ഭക്തിപൂർണമായ പ്രേമം വിവിധ ബന്ധങ്ങളിലായി പ്രകടമാകാനായിട്ട് സാധിക്കും നമുക്ക്. അപ്പൊ പ്രഭുവായിട്ട് നമുക്കറിയാലോ, ഹനുമാൻ ഭഗവാന് ഒരു പ്രഭുവായിട്ടാണ്, ഭഗവാന്റെ ദാസനാണ് ഹനുമാൻ. പിന്നെ സുഹൃത്തായിട്ട് ആരാണ്? അർജുനൻ. പുത്രനായിട്ട് യശോദാമയും പിന്നെ ദേവകി മാതാവ് അല്ലെ. പിന്നെ കാമുകനായിട്ട് നമ്മള് രാധാറാണിയുടെ എന്നിങ്ങനെ കൂടാതെ ഭഗവാനുമായിട്ട് ഭക്തന്മാർക്ക് സുഹൃത്തായിട്ട് ഇവിടെ സുദാമയാണ് കാണിച്ചിരിക്കുന്നത്. ഭക്തന്മാർക്ക് ഭൗതിക ലോകത്തിലും ദിവ്യലോകത്തിലും വ്യക്തിപരമായ ബന്ധം പുലർത്താൻ കഴിയും. അങ്ങനെ ഭക്തന്മാരെ ആഗ്രഹിക്കുന്ന രീതിയിൽ ഭഗവാനുമായിട്ടുള്ള ഒരു ബന്ധം പുലർത്താനായിട്ട് കഴിയും. അപ്പൊ എങ്ങനെയാണോ ഭഗവാനോട് നമ്മൾ ആഗ്രഹിക്കുന്നത് അങ്ങനെ തക്കതായിട്ടുള്ള പ്രതിഫലം നമ്മുടെ യോഗ്യതയ്ക്കനുസരിച്ച് ഭഗവാൻ തരുന്നോടെ ഭഗവാൻ പറയാണ്. അവ്യക്തിഗതവാദികൾ തങ്ങളുടെ വ്യക്തിത്വം നശിപ്പിച്ച് കൃഷ്ണനിൽ ലയിക്കുമ്പോഴും ശാശ്വതാനന്ദം നൽകുന്ന ഭഗവത് സേവനത്തിൽ പങ്കെടുക്കാൻ അവർക്കാകുന്നില്ല. അവ്യക്തിഗതവാദികള് അവര് എന്തിലല്ല ഇരിക്കുന്നത്? ഭഗവാൻ ഒരു വ്യക്തിഗതവാദികളല്ലല്ലോ, അവ്യക്തിഗതവാദികളാണ്. അവര് ഭഗവാൻ ഒരു രൂപമുണ്ടെന്ന് വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവര് ഭഗവാന്റെ ഏത് മുക്തിയാണ് അവർക്ക് കിട്ടുന്നത്? സായുജ്യ മുക്തി. ഭഗവാന്റെ ആ പ്രകാശത്തിൽ ലയിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അവർക്ക് എന്ത് കിട്ടുന്നില്ല? ശാശ്വതാനന്ദം നൽകുന്ന ഭഗവത് സേവനത്തിൽ പങ്കെടുക്കാൻ അവർക്കാകുന്നില്ല. കാരണം ഭഗവാന്റെ സേവനം ചെയ്യണമെങ്കിൽ എന്താണ്? ഭഗവാനെ വ്യക്തി രൂപത്തിൽ നമ്മൾ ആരാധിക്കുമ്പോഴാണ് ഭഗവാന് നമുക്ക് സേവനം ചെയ്യാനായിട്ട് സാധിക്കും. ഒരു രൂപം ഉണ്ടെങ്കിലല്ലേ നമുക്ക് സേവനം ചെയ്യാൻ പറ്റുള്ളൂ. ഒരു പ്രകാശത്തിന് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ?
ഒരു പ്രകാശത്തിന് നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇല്ല. ഒരു രൂപ ഉണ്ടെങ്കിൽ നമുക്ക് മാല ചാർത്തി കൊടുക്കാം, ഭക്ഷണം നിവേദിക്കാൻ കൊടുക്കാം, ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാം, അങ്ങനെ പലതരത്തിലുള്ള സേവകൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അവ്യക്തിഗതവാദികൾക്ക് ഒരിക്കലും ശാശ്വത ആനന്ദം ലഭിക്കുന്നില്ല. എങ്ങനെ? ഭഗവാന്റെ സേവനത്തിൽ പങ്കെടുക്കാൻ അവർക്കാകുന്നില്ലാത്തത് കൊണ്ട്. അതിനാൽ അവർ പലപ്പോഴും വീണ്ടും ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരേണ്ടി വരുന്നു. കാരണം അവർക്ക് കിട്ടുന്നത് എങ്ങനെയാണ്? സായുജ്യമുക്തിയാണ് കിട്ടുന്നത്. അപ്പൊ അവർക്ക് ഒരിക്കലും ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുന്നില്ല. ആ ശാശ്വതമായ ആനന്ദം അനുഭവിക്കാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ അവർക്ക് വീണ്ടും ഈ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരേണ്ടതായിട്ട് വരാണ് ചെയ്യുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് അവ്യക്തിഗതവാദികൾക്ക് ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരേണ്ടി വരുന്നത്? അവര് ഭഗവാന് ഒരു രൂപമുണ്ടെന്ന് ചിന്തിക്കുന്നില്ല. അവര് കൃഷ്ണനിൽ ലയിക്കുമ്പോൾ അവർക്ക് ആ ശാശ്വത ആനന്ദം നൽകുന്ന ഭഗവത് സേവനത്തിൽ ഏർപ്പെടാൻ ആകുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് വീണ്ടും ഈ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരേണ്ടതായിട്ട് വരാണ് ചെയ്യുന്നത്. കാംക്ഷന്ത കർമ്മണാം സിദ്ധിം യജന്ത ഇഹ ദേവതാഹ ക്ഷിപ്രം ഹി മാനുഷേ ലോകേ സിദ്ധിർ ഭവതി കർമ്മജ. ഈ ലോകത്തിൽ ജനങ്ങൾ കാമ്യകർമ്മങ്ങളിൽ വിജയം വരിക്കാൻ ആഗ്രഹിക്കുന്നത് മൂലം ദേവന്മാരെ ആരാധിക്കുന്നു. ഇവിടെ കർമ്മങ്ങൾക്ക് വേഗത്തിൽ ഫലം സിദ്ധിക്കാറുണ്ടല്ലോ. ഇവിടെ എന്താ പറയണത്? ജനങ്ങൾ എന്താ ചെയ്യണം ഈ ലോകത്തില്? കാമ്യകർമ്മങ്ങളിൽ വിജയം വരിക്കാൻ ആഗ്രഹിക്കുന്ന മൂലം, കാമ്യകർമ്മങ്ങൾ എന്ന് വെച്ചാല് ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾ, അങ്ങനത്തെ കർമ്മങ്ങളിൽ വിജയം കൈവരിക്കാൻ ആഗ്രഹിക്കുന്നത് മൂലം ആരെ ആരാധിക്കാണ്? ദേവന്മാരെ ആരാധിക്കും. ദേവന്മാരെ ആരാധിക്കുമ്പോൾ അവർക്ക് കർമ്മങ്ങളുടെ വേഗത്തിൽ തന്നെ ഫലം സിദ്ധിക്കും. അതിനു വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യും? ദേവന്മാരെ ആരാധിക്കാണ് ഇവിടെ ചെയ്യുന്നത്. ഭൗതിക പ്രപഞ്ചം ഭരിക്കാൻ ഭഗവാൻ നിയോഗിച്ച ജീവാത്മാക്കളാണ് ആര്? ദേവന്മാരെന്ന് പറയുന്നത്. ആരാണ് അപ്പൊ ദേവന്മാര്? ഈ ഭൗതിക പ്രപഞ്ചം ഭരിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ നിയോഗിച്ച ജീവാത്മാക്കളാണ് ദേവന്മാരെന്ന് പറയുന്നത്. ദേവന്മാര് നമ്മളെ ഈ ഭൗതിക ലോകത്തിൽ തന്നെയാണ് ആരുള്ളത്? ദേവന്മാരുള്ളത്. നമ്മള് ഭൂമി എത്രാമത്തെ ലോകമാണ്? ഏഴാമത്തെ ലോകം അല്ലെ? ഭൂലോകം വന്നിരിക്കുന്ന ഏഴാമത്തെ ലോകം ഭൂലോകം. അതിനേക്കാളും മുന്നില് ഒന്ന് അഞ്ചാമത്തെ ലോകാന്ന് തോന്നുന്നു ദേവന്മാരുടെ ലോകം പറയണത്. നമ്മൾ സ്വർലോകം പറയണത് ദേവന്മാരുടെ ലോകം. അപ്പൊ ഈ ദേവന്മാരുടെ ലോകം ദേവന്മാരെന്തിനാണ് ഭഗവാൻ സൃഷ്ടിച്ചിരിക്കുന്നത്, ഭഗവാൻ നിയോഗിച്ചിരിക്കുന്നത്? കാരണം ഈ നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് കുറെ വിഭവങ്ങൾ ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. അതിനെ മുഴുവനും നമുക്ക് വിനിയോഗിക്കാൻ വേണ്ടിയിട്ട്, അത് നമുക്ക് തരാൻ വേണ്ടിയിട്ട് നിയോഗിച്ചതാണ് ആരെ? ദേവന്മാരെ. അപ്പൊ ഓരോത്തിന് ഓരോ അധിപന്മാരെ ഉണ്ടാക്കിയിട്ട് ഭഗവാൻ എല്ലാം നേരിട്ട് എല്ലാം ചെയ്യണതിന് പകരം ഭഗവാൻ എന്ത് ചെയ്തു? അഗ്നിക്ക് ഒരു ദേവനെ വെച്ചു, വരുണനെ വെച്ചു, പിന്നെ അതേപോലെ തന്നെ സൂര്യനെ വെച്ചു. അങ്ങനെ ഓരോ കാര്യങ്ങൾക്ക് ഓരോ ദേവന്മാരെ അങ്ങോട്ട് നിയോഗിച്ചു. ഈ ഭൗതിക പ്രപഞ്ചം ഭഗവാന്റെ നിയന്ത്രണത്തിലാണെങ്കിലും ഇവരെ കൊണ്ടാണ് ഭഗവാൻ ഓരോ കാര്യങ്ങൾ ചെയ്യിക്കുന്നത്. അങ്ങനെയുള്ളവരാണ് ആര്? ജീവാത്മാക്കൾ. നമ്മളെപ്പോലെ തന്നെ നമ്മളെക്കാളും ഉയർന്ന ജീവാത്മാക്കളാണ് ദേവന്മാര്. നമ്മള് ഇതേപോലെ തന്നെ പുണ്യകർമ്മങ്ങൾ ചെയ്ത് വരുമ്പോ നാളെ നമുക്കും ആരാകാൻ സാധിക്കും? ദേവനാകാനായിട്ട് സാധിക്കും. ദേവന്മാരെ ആരാധിച്ചാൽ ഫലം കിട്ടും. പക്ഷെ ആ ഫലങ്ങൾ താൽക്കാലികവും നശ്വരവുമാണ്. യഥാർത്ഥ ജ്ഞാനമുള്ളവർ അത്തരം ആചാരങ്ങൾ അവഗണിക്കുന്നു. അപ്പൊ ദേവന്മാരെ ആരാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? പെട്ടെന്ന് നമുക്ക് ഫലം കിട്ടാണ്. പക്ഷെ ആ ഫലം എങ്ങനെയായിരിക്കും? താൽക്കാലികമായിട്ടായിരിക്കും, നശ്വരമാണ്, നശിച്ചു പോകുന്നതായിരിക്കും. കാരണം ദേവന്മാർക്ക് ഒരിക്കലും നമുക്ക് ശാശ്വതമായിട്ടുള്ള ഫലങ്ങൾ തരാനായിട്ട് സാധിക്കില്ല. താൽക്കാലിക ഫലങ്ങളെ നമുക്ക് തരാൻ സാധിക്കുള്ളൂ. അത് തരാൻ ഭഗവാന് മാത്രമേ സാധിക്കുള്ളൂ. യഥാർത്ഥ ജ്ഞാനമുള്ളവർക്ക് അത് അറിയുന്നത് കൊണ്ട് തന്നെ അവരെന്ത് ചെയ്യും? ഇത്തരം ആചാരങ്ങളൊക്കെ അവഗണിക്കും. അല്ലാത്തവര് ദേവന്മാരെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ തസ്യ കർത്താരമപിമാം വിദ്യ കർത്താരമവ്യയം. പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും തദനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും അവ്യയനായ ഞാനല്ല അതിന്റെ കർത്താവ് എന്നറിയുക. അപ്പോ പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും തദനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട്, അപ്പൊ 3 ഗുണങ്ങളും അതിന്റെ അടിസ്ഥാനത്തിലുള്ള നമ്മൾ ചെയ്യുന്ന കർമ്മത്തിനെ മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തില് ഭഗവാൻ എന്ത് ചെയ്തു? 4 വർണ്ണങ്ങൾ സൃഷ്ടിച്ചു. ഏതൊക്കെയാണത്? ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. ഈ വിഭാഗങ്ങളെ ഭഗവാൻ സൃഷ്ടിച്ചു എന്നിരിക്കലും അവ്യയനായ ഞാനല്ല ഇതിന്റെ കർത്താവ് എന്നറിയുക. ഭഗവാൻ ഇതിനെ സൃഷ്ടിച്ചു എന്നുള്ളത് സത്യമാണ്, പക്ഷെ ഭഗവാൻ ഇതിന്റെ കർത്താവല്ല എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്.
ഭഗവാൻ എല്ലായ്പ്പോഴും സൃഷ്ടിയുടെ പ്രധാന കാരണമാണ്. അപ്പൊ സൃഷ്ടിസ്ഥിതി എല്ലാം ചെയ്യുന്നത് ആര് തന്നെയാണ്? ഭഗവാനാണ്. സർവ്വകാരണ കാരണമാണ്, എല്ലാത്തിനും കാരണമായിട്ടുള്ളതാണ് ഭഗവാൻ എന്ന് പറയുന്നത്. എല്ലാ ജീവജാലങ്ങളും അദ്ദേഹത്തിൽ നിന്ന് ഉൽപ്പത്തി, നിലനിൽപ്പ്, നാശം, എല്ലാ ജീവജാലങ്ങളുടെയും ഉൽപ്പത്തി ഉണ്ടാകുന്നതും നിലനിൽക്കുന്നതും നശിക്കുന്നതും എല്ലാം ആരിലൂടെയാണ്? ഭഗവാനിലൂടെ തന്നെയാണ്. എല്ലാം ഭഗവാനിലാണ് നിലകൊള്ളുന്നത്. എല്ലാം ഭഗവാൻ തന്നെയാണ്. എല്ലാം നമ്മൾ പറഞ്ഞ സൃഷ്ടി, സ്ഥിതി, സംഹാരങ്ങൾ ഇതൊക്കെ ആരിലൂടെ തന്നെ നടക്കുന്നത്? ഭഗവാനിൽ കൂടെ തന്നെയാണ് ഇതെല്ലാം നടക്കുന്നത്. എല്ലാത്തിനും കാരണഭൂതൻ ഭഗവാൻ തന്നെയാണ്. കൃഷ്ണനെയും കൃഷ്ണാവബോധത്തെയും ഏറ്റെടുത്തവൻ ജാതിയിലേക്കും വർഗഭേദത്തിലേക്കും കണക്കാക്കപ്പെടാതെ എല്ലാ കെട്ടുകളിൽ നിന്നും അതീതനാണ്. അപ്പൊ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയവര്, കൃഷ്ണ അവബോധത്തെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളവര് ഇതിനെല്ലാം മുകളിലാണ് ചിന്തിക്കുന്നത്. എല്ലാത്തിനും അതീതരാണെന്ന് പറയാനായിട്ട് നമുക്ക് സാധിക്കും. നമാം കർമാണി ലിപ്പന്തി നമേ കർമ്മ ഫലേ സ്പൃഹ ഇതി മാം യോഭിജാനാതി കർമ്മഭിർനാസ ഭത്യതേ. കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുകയില്ല, എനിക്ക് കർമ്മഫലേച്ഛയും ഇല്ല. എന്നെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുന്നില്ല. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞത്? നമാം കർമാണി ലിപ്പന്തി നമേ കർമ്മ ഫലേ സ്പൃഹ. അപ്പൊ കർമ്മങ്ങളും ഭഗവാനെ ബാധിക്കുന്നില്ല, കർമ്മഫലത്തിന്റെ ഇച്ഛയും ഭഗവാനില്ല. എന്നെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവര് ഒരിക്കലും കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. ജീവാത്മാക്കൾ അവരുടെ ഭൗതിക വാസനകളെ ആശ്രയിച്ച് കർമ്മങ്ങൾ ചെയ്യുകയും അതിന്റെ ഫലങ്ങളിൽ ബന്ധിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ ജീവാത്മാക്കള് അവരുടെ ഭൗതിക വാസനകൾ ആശ്രയിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നു. അപ്പൊ ജീവാത്മാക്കള് അവരിൽ ഏത് ഗുണമാണോ മുന്നിൽ നിൽക്കുന്നത്, ചിലപ്പോ സത്വഗുണായിരിക്കാം, ചിലപ്പോ രജോ ഗുണായിരിക്കാം, ചിലപ്പോ തമോ ഗുണായിരിക്കാം. ഏത് ഗുണമാണോ നമ്മളെ സ്വാധീനിച്ചിരിക്കുന്നത് ആ ഗുണത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എന്ത് ചെയ്യും? കർമ്മങ്ങൾ ചെയ്യും. അപ്പൊ അതിന്റെ ഫലങ്ങളിൽ ബന്ധിക്കപ്പെടുകയും ചെയ്യും. അപ്പൊ നമ്മള് ഏത് ഗുണത്തിൽ നിൽക്കണോ ആ ഗുണത്തിനനുസരിച്ച് നമ്മൾ കർമ്മങ്ങൾ ചെയ്യും. അപ്പൊ അതിന്റെ ഫലങ്ങളില് നമ്മൾ ബന്ധിക്കപ്പെടുകയും ചെയ്യും. പ്രകൃതിയുടെ നിയമങ്ങൾ ഭഗവാന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുമ്പോഴും ജീവികൾക്ക് ലഭിക്കുന്ന ഫലങ്ങൾ അവരുടെ സ്വന്തം കർമ്മങ്ങൾക്കനുസരിച്ചാണ്. അപ്പൊ പ്രകൃതി നിയമങ്ങളെല്ലാം ഭഗവാന്റെ നേതൃത്വത്തിലാണ് പ്രവർത്തിക്കുന്നെങ്കിലും നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം ആര് തന്നെ അനുഭവിക്കണം? നമ്മൾ തന്നെ അനുഭവിക്കണം. നമുക്ക് എല്ലാ തരത്തിലുള്ള സ്വാതന്ത്ര്യം ആര് തന്നിട്ടുണ്ട്? ഭഗവാൻ തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മത്തിന്റെയും ഫലം നമ്മൾ തന്നെ അനുഭവിക്കണം. ആ കർമ്മങ്ങള് അനുഭവിക്കാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. നമ്മൾ എന്ത് ചെയ്യണം? ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യണം. അത് ചെയ്യാതെ നമ്മൾ കർമ്മം ചെയ്യുകയാണെങ്കിൽ ആ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം നമ്മൾ തന്നെ അനുഭവിക്കണം എന്നുള്ളതും ഇവിടെ പറയാണ്. ഏവം ജ്ഞാതോ കൃതം കർമ്മ പൂർവൈരപി മുമുക്ഷുഭിഃ കുരു കർമ്മൈവ തസ്മാത്വം പൂർവതരം കൃതം. എന്റെ ദിവ്യമായ പ്രകൃതി അറിഞ്ഞിട്ടാണ് പൗരാണികരായ മുമുക്ഷുക്കൾ, മോക്ഷം പ്രാപിച്ചവർ പ്രവർത്തിച്ചു പോന്നത്. അതുകൊണ്ട് നീ അവരുടെ കാലടികളെ പിന്തുടർന്ന് സ്വകർത്തവ്യം നിറവേറ്റുക. അപ്പോ ഭഗവാന്റെ ഈ ദിവ്യത്വത്തെ കുറിച്ച് മനസ്സിലാക്കിയിട്ടാണ് പൗരാണികരായ മുമുക്ഷുക്കള്, ആദ്യം മോക്ഷം നേടി പോയിട്ടുള്ളവര്, മുന്നേ പോയിട്ടുള്ളവര്, അവര് പ്രവർത്തിച്ചു പോന്നത് ഭഗവാനെ കുറിച്ച് തത്വത്തില് മനസ്സിലാക്കിയതിന് ശേഷമാണ്. അതുകൊണ്ട് തന്നെ നീ എന്ത് ചെയ്യണം? അവരുടെ കാലടികളാണ് നീ പിന്തുടർന്ന് നിന്റെ കർത്തവ്യങ്ങൾ നിറവേറ്റണം. അപ്പൊ അവരുടെ കാലടികൾ പിന്തുടർന്ന് നീ സ്വകർത്തവ്യം നിറവേറ്റുക എന്ന് ഭഗവാനോട് അർജുനനോട് പറയാണ്. കൃഷ്ണാവബോധത്തിൽ അഴുക്കാർന്നവർക്കും ശുദ്ധന്മാർക്കും ഒരുപോലെ ഗുണം ചെയ്ത് ഭഗവാൻ നിർദ്ദേശിച്ച വിധത്തിൽ കർത്തവ്യങ്ങളിൽ ഏർപ്പെടുന്നവരാണ് യഥാർത്ഥ മുക്താത്മാക്കൾ. അപ്പൊ യഥാർത്ഥ മുക്താത്മാവ് എന്ന് പറയുന്നത് എങ്ങനെയുള്ളവരാണ്? കൃഷ്ണാവബോധത്തില് അഴുക്കാർന്നവർക്കും ശുദ്ധന്മാർക്കും ഒരുപോലെ ഗുണം ചെയ്ത് കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ ചെയ്യുക. അതെങ്ങനെയുള്ളവര്? നമ്മള് ഈ മലിനമാക്കപ്പെട്ടവര്, അതായത് ഭൗതിക ലോകത്തിലുള്ള ഭൗതികമായ കാഴ്ചപ്പാടുള്ളവര്, പിന്നെ ശുദ്ധ ഭക്തന്മാര് ഒരേപോലെ ഗുണം ചെയ്ത് നമ്മൾ ഭഗവാൻ നിർദ്ദേശിച്ച വിധത്തില് കർത്തവ്യങ്ങളിൽ ഏർപ്പെടാം. അങ്ങനെയുള്ളവരെ നമുക്ക് പറയാം യഥാർത്ഥ മുക്താത്മാക്കൾ എന്ന് പറയും. ഒരു സെക്കൻഡ്. ഈ സെന്റൻസ് കണ്ടോ? നിങ്ങൾ കണ്ടില്ല അല്ലെ? എവിടെയാന്ന്?
മാതാജി കണ്ടില്ല. ഓക്കെ, അതിലൊരു എന്തോ ഒരു ഡൗട്ട്. അഴുക്കാറുന്നവർക്കും ശുദ്ധന്മാർക്കും എന്ന് പറഞ്ഞാണ് കൃഷ്ണാവതാരത്തിൽ അഴുക്കാറുന്നവർക്ക് എന്ന് പറഞ്ഞിട്ട് അവിടെ എന്തെങ്കിലും തെറ്റുണ്ടോന്ന് അറിയാൻ. മലിന ഹൃദയർക്ക് എന്ന് പറഞ്ഞിട്ടൊരു ഇത് കണ്ടു മാതാജി. മലിന ഹൃദയർക്ക് ഭക്തിയുടെ സേവനത്തിന്റെ നിയന്ത്രണ തത്വങ്ങൾ അനുസരിച്ചുകൊണ്ട് ക്രമീകമായ ശുദ്ധീകരണത്തിന് വേണ്ടി കൃഷ്ണാവബോധത്തെ ആശ്രയിക്കുക, അങ്ങനെ കണ്ടു. ഈ ഒരു സെന്റൻസ് കണ്ടില്ലല്ലോ മാതാജി. അഴുക്കാർന്ന ഭൗതിക വാസനയോട് കൂടിയവരുമെന്നുണ്ട്. ഇത് ആദ്യം ഭാവാർത്ഥത്തിന്റെ തുടക്കത്തിലില്ലേ മനുഷ്യർ രണ്ടു വിധത്തിലുണ്ട്. അഴുക്കാർന്ന ഭൗതിക വാസനയോട് കൂടിയവരും അവ തീണ്ടാത്തവരും. ഓക്കെ, കണ്ടു മാതാജി. രണ്ടു കൂട്ടർക്കും ഒരുപോലെ ഗുണകരമത്രേ കൃഷ്ണാവബോധം. ഓക്കെ, ഇപ്പൊ മനസ്സിലായി. അപ്പൊ മനുഷ്യര് രണ്ടു തരത്തിലുണ്ടെന്ന്, ഭൗതികമായിട്ടുള്ള വാസനയോട് അഴുക്കാർന്ന ഭൗതിക വാസനയോട് കൂടിയതും ഒന്നതല്ലാത്തവരും. അതാണ് ആ സെന്റൻസ് കംപ്ലീറ്റ് എല്ലാം തോന്നിയതുകൊണ്ടാണ് ഞാനത് ചോദിച്ചത്. അത് അവിടേക്ക് നോക്കിയില്ല, ഇടയ്ക്കാ നോക്കിക്കൊണ്ടുണ്ടായിരുന്നത്. അപ്പൊ അതില് എന്താ പറഞ്ഞത്, രണ്ടു കൂട്ടരുണ്ട്. അപ്പൊ ഒന്ന് നമുക്ക് എന്താണ് ഭൗതിക വാസന, അഴുക്കാർന്ന ഭൗതിക വാസനയോടുള്ളവര്. രണ്ടാമത്തത് നമ്മൾ പറഞ്ഞത് ഇല്ലാത്തവർ, അതായത് ശുദ്ധഭക്തന്മാര്. ഈ രണ്ടു കൂട്ടർക്കും ഒരുപോലെ ഗുണകരമാണെന്ത്, കൃഷ്ണാവബോധം. മലിന ഹൃദയർക്ക് ഭക്തിയുടെ സേവനത്തിന്റെ നിയന്ത്രണ തത്വങ്ങൾ അനുസരിച്ചുകൊണ്ട് ക്രമീകരമായിട്ട് ശുചീകരണത്തിന് വേണ്ടി കൃഷ്ണാവബോധത്തെ ആശ്രയിക്കാം. അപ്പൊ മലിനമായവർക്ക് എങ്ങനെയാണ്, നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ നമ്മളൊക്കെ ആ അവസ്ഥയിലുള്ളവരാണ് അല്ലെ, നമ്മൾ ഭൗതിക മാലിന്യം നിറഞ്ഞവരാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ആ കൃഷ്ണാവബോധത്തിന്റെ ഭക്തിയുടെ സേവനത്തിന്റെ നിയന്ത്രണ തത്വങ്ങൾ പാലിച്ചുകൊണ്ട് നമ്മൾ ക്രമേണ നമ്മൾ അതിലേക്ക് എത്തി നമ്മൾ എവിടേക്ക് എത്തും, ശുദ്ധഭക്തന്മാരാകാൻ നമുക്ക് സാധിക്കും. നമ്മളിപ്പോ ആ മലിനപ്പെട്ടിരിക്കുന്ന അവസ്ഥയിലുള്ളവരാണ് നമ്മൾ. പക്ഷെ നമുക്കും എന്താണ്, മലിന ഹൃദയത്തിലുള്ള ഭക്തിയുടെ സേവനത്തിന്റെ നിയന്ത്രണ തത്വങ്ങൾ അനുസരിച്ചുകൊണ്ട് ക്രമീകമായ ഒരു ശുചീകരണത്തിലൂടെ നമുക്ക് പതുക്കെ നമുക്ക് എവിടേക്ക് എത്താം, കൃഷ്ണാവബോധത്തിലേക്ക് എത്താം. ഹൃദയശുദ്ധി കൈവരിച്ചവർക്ക് തങ്ങളുടെ മാതൃകാപരമായ പ്രവർത്തികളെ പിന്തുടർന്നുകൊണ്ട് അവർക്ക് എന്ത് ചെയ്യാം, കൃഷ്ണാവബോധത്തില് തുടരാനും സാധിക്കും. അത് ആ സെന്റൻസിൽ അവിടെ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്, അതാണത് അങ്ങനെ വന്നത്, കംപ്ലീറ്റ് അല്ലത്. അപ്പൊ ഇപ്പൊ ക്ലിയർ ആയില്ല രണ്ടും. ഒന്ന് രണ്ട് തരത്തിലുള്ളവരാണുള്ളത്. ഒന്ന് അഴുക്കാർന്ന ഭൗതിക വാസനയോട് കൂടിയിട്ടുള്ളവര്, രണ്ട് അതില്ലാത്തവര്, അതായത് ശുദ്ധഭക്തന്മാര്. അത് ഇല്ലാത്തവര്. അപ്പൊ ആദ്യത്തെ കൂട്ടര് എന്താണ്, നമ്മൾ മലിനരാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, കൃഷ്ണാവബോധത്തിന്റെ തത്വങ്ങളൊക്കെ നമുക്ക് പാലിച്ചുകൊണ്ട് നമുക്ക് പതുക്കെ ഭക്തിയുടെ സേവനമൊക്കെ ചെയ്ത് പതുക്കെ നമുക്ക് മുന്നിലേക്ക് വരാനായിട്ട് സാധിക്കും. മറ്റേ കൂട്ടർക്ക് അവർ ഓൾറെഡി എങ്ങനെയാണ്, അവര് ശുദ്ധരാണ്. അപ്പൊ അവര് പരിശുദ്ധരാണ്. അപ്പൊ അവർക്ക് ആ ഹൃദയശുദ്ധി കൈവരിച്ചവര് അവരുടെ പ്രവർത്തികൾ ചെയ്ത് അവർക്ക് വീണ്ടും പ്രയോജനം ഉണ്ടാക്കാൻ സാധിക്കും. മറ്റുള്ളവർക്ക് കൂടി പ്രയോജനം ഉണ്ടാക്കാനായിട്ട് അവർക്ക് സാധിക്കും. കിമ കർമ്മേതി കവയോപ്യത്ര മോഹിതാഹ തത്തേ കർമ്മ പ്രവിക്ഷ്യാമി യജ്ഞാതോ മോക്ഷിസേ ശുഭാത്. എന്താണ് കർമ്മം, എന്താണ് അകർമ്മം എന്നത് ബുദ്ധിമാന്മാരെ പോലും വിഭ്രമിക്കുന്നതാണ്. ആ കർമ്മത്തെ പറ്റി ഇനി ഞാൻ വിവരിച്ചു തരാം. അതറിഞ്ഞാൽ നീ അശുഭങ്ങളിൽ നിന്ന് മുക്തനാകും. അപ്പൊ എന്താണ് കർമ്മം, എന്താണ് അകർമ്മം എന്നത് ബുദ്ധിമാന്മാരെ പോലും വിഭ്രമിക്കുന്നതാണ്. കർമ്മം അകർമ്മം എന്നുള്ളത്. ആ കർമ്മത്തെ പറ്റി ഇനി ഞാൻ നിനക്ക് വിവരിച്ചു തരാം. അതറിഞ്ഞാൽ നീ അശുഭങ്ങളിൽ നിന്ന് മുക്തനാകും എന്നാണ് പറഞ്ഞത്. അപ്പൊ കൃഷ്ണാവബോധത്തിൽ കർമ്മം ചെയ്യുമ്പോൾ അതാത് കാര്യങ്ങൾ സ്വന്തം ഇച്ഛയ്ക്കല്ലാതെ ഗുരുപരമ്പരയിൽപ്പെട്ട പ്രാമാണികരായ ഭക്തന്മാരുടെ മാതൃക പിന്തുടരുന്നത് മൂലം മാത്രമാണ് അത് ശുദ്ധവും മോക്ഷസാധ്യവുമാകുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, കർമ്മം ചെയ്യണം. അത് കൃഷ്ണാവബോധത്തിലായിരിക്കണം, ഭഗവാന് സമർപ്പിച്ചുകൊണ്ടായിരിക്കണം കർമ്മങ്ങൾ ചെയ്യേണ്ടത്. അങ്ങനെ സ്വന്തം ഇച്ഛയ്ക്കല്ലാതെ ഭക്തന്മാരുടെ, അതായത് ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ഗുരുവിന്റെ ആ ഗുരുപരമ്പരയിൽപ്പെട്ട പ്രാമാണികരായിട്ടുള്ള ഭക്തന്മാരുടെ മാതൃക പിന്തുടരുന്നത് മൂലം നമുക്ക് എന്താണ്, മോക്ഷം, പിന്നെ അതുപോലെ തന്നെ പരിശുദ്ധി നമുക്ക് കിട്ടുകയാണ്. അപ്പൊ നമുക്കറിയാം കർമ്മം എന്നാൽ എന്താണ്, വേദവിധി പ്രകാരം ചെയ്യുന്നതാണ് കർമ്മം. അകർമ്മം എന്ന് പറഞ്ഞാല് ഭഗവാന് വേണ്ടി ചെയ്യുന്നത് അകർമ്മം. രണ്ടും അറിയാം. കർമ്മം എന്ന് പറഞ്ഞാല് വേദത്തിൽ പറഞ്ഞിരിക്കുന്ന ചെയ്യുന്നത് കർമ്മം, ഭഗവാന് വേണ്ടി ചെയ്യുന്നത് അകർമ്മം. പിന്നെന്താണ് വേറെ ഒരെണ്ണം കൂടി നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, വികർമ്മം. വികർമ്മം എന്ന് വെച്ചാല് വേദങ്ങളിൽ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ളത് ചെയ്തു കഴിഞ്ഞാൽ അത് വികർമ്മം എന്ന് പറയാനായിട്ട് സാധിക്കും.
കർമ്മണ്യോ ഹ്യപ്പി ബോധവ്യം ബോധവ്യം ച വികർമ്മണഃ അകർമ്മണശ്ച ബോധവ്യം ഗഹന കർമ്മണോ ഗതി. കർമ്മത്തിന്റെ സങ്കീർണതകൾ ദുർഗ്രാഹ്യമാണ്. അതുകൊണ്ട് കർമ്മം, വികർമ്മം, അകർമ്മം എന്നിവയെ കുറിച്ചെല്ലാം ഒരാൾ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കണം. അപ്പൊ കർമ്മത്തിന്റെ സങ്കീർണതകൾ ദുർഗ്രാഹ്യമാണെന്ന് പറഞ്ഞ കർമ്മം ഭയങ്കര പ്രോബ്ലം ആണ് ശരിക്കും. കാരണം ഈ കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് എന്ത് വരുന്നത്, നമ്മുടെ ജന്മങ്ങളൊക്കെ തീരുമാനിക്കപ്പെടുന്നത്. എല്ലാ പ്രവർത്തികളും നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത കർമ്മത്തിന്റെ ഫലമാണ് ഇപ്പൊ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ചെയ്യുന്നതിന്റെ ഫലമാണെങ്കിൽ അടുത്ത ജന്മത്തില് ശരീരം കിട്ടുന്നതും അനുഭവിക്കാൻ പോകുന്നതും. അപ്പൊ ഈ കർമ്മത്തിന്റെ നിയമങ്ങൾ വളരെ ദുർഗ്രാഹ്യമായിട്ടുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് കർമ്മം, വികർമ്മം, അകർമ്മം ഇതിനെ കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. അറിയാലോ കർമ്മം എന്താണ്, വികർമ്മം എന്താണ്, അകർമ്മം എന്താണെന്നൊക്കെ നമുക്കറിയാം. ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തി ആഗ്രഹിക്കുന്നവൻ കർമ്മം, വികർമ്മം, അകർമ്മം എന്നിവയുടെ യഥാർത്ഥ വ്യത്യാസം കൃഷ്ണാവബോധത്തിലൂടെ ഭഗവാനുമായി തന്റെ ബന്ധം മനസ്സിലാക്കിക്കൊണ്ടേ അറിയാൻ കഴിയൂ. അപ്പോ ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മുക്തി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി എന്താണ്, കർമ്മം എന്താണെന്നും വികർമ്മം എന്താണെന്നും അകർമ്മം എന്താണെന്നും അതിന്റെയൊക്കെ വ്യത്യാസം കൃഷ്ണാവബോധത്തിലൂടെ ഭഗവാനുമായിട്ട് തന്റെ ബന്ധം മനസ്സിലാക്കിക്കൊണ്ട് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ ഈ 3 കാര്യങ്ങളെ കുറിച്ച് നമുക്ക് കർമ്മം എന്താണ്, അകർമ്മം എന്താണ്, വികർമ്മം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. കർമ്മയ പശ്യ അകർമ്മണി ച കർമ്മയഃ സാ ബുദ്ധിമാൻ മനുഷ്യേഷു സായുക്ത കൃഷ്ണകർമ്മകൃത്. കർമ്മത്തിൽ അകർമ്മത്തെയും അകർമ്മത്തിൽ കർമ്മത്തെയും കാണുന്നവനത്തെ മനുഷ്യരിൽ ബുദ്ധിമാൻ. എല്ലാ തരം കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നാലും അതീന്ദ്രിയ സ്ഥിതിയിലാണ് ഉള്ളവർ. അപ്പൊ എന്താണ് പറയുന്നത്, കർമ്മത്തില് ആരെ കാണാം, കർമ്മത്തില് അകർമ്മത്തെ കാണാം. കർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്, വേദവിധി പ്രകാരം ചെയ്യുന്നത് കർമ്മം. അകർമ്മം എന്ന് പറഞ്ഞാല് ഭഗവാന് വേണ്ടി ചെയ്യുന്നത് അകർമ്മം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ചെയ്യുന്ന കർമ്മം വേദവിധി പ്രകാരമായിരിക്കണം, അത് ഭഗവാന് വേണ്ടിയായിരിക്കണം. അതാണ് കർമ്മത്തിൽ അകർമ്മത്തെ കാണാന്ന് പറഞ്ഞാൽ എന്താണ്, ചെയ്യുന്ന കർമ്മങ്ങള് ഭഗവാന് വേണ്ടിയായിരിക്കണം. പിന്നെ എങ്ങനെയായിരിക്കണം, വേദവിധി പ്രകാരം ഭഗവാന് വേണ്ടിയിട്ട് കർമ്മം ചെയ്യുക. പിന്നെ അകർമ്മത്തിൽ കർമ്മത്തെ കാണാം. അകർമ്മത്തിൽ കർമ്മത്തെ കാണാന്ന് പറഞ്ഞാൽ ഭഗവാന് വേണ്ടി ചെയ്യണം. അതെങ്ങനെയായിരിക്കണം, വേദത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരമായിരിക്കണം. അങ്ങനെ ചെയ്യുന്നവനാണ് ആര്, ബുദ്ധിമാൻ എന്ന് പറയുന്നത്. അപ്പൊ വേദത്തിൽ പറഞ്ഞ പ്രകാരം കർമ്മം ചെയ്യണം, അത് ഭഗവാന് വേണ്ടി ചെയ്യണം. അല്ലെങ്കിൽ ഭഗവാന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങൾ വേദത്തിൽ പറഞ്ഞ പ്രകാരമായിരിക്കണം. അങ്ങനെ ചെയ്യുന്നവനാണ് ആര്, ബുദ്ധിമാൻ. എല്ലാ തരം കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നാലും അതീന്ദ്രിയ സ്ഥിതിയിലാണ് അയാള് സ്ഥിതി നിൽക്കുന്നതെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്ന ഭക്തൻ താൻ കൃഷ്ണന്റെ ദാസനാണെന്ന ബോധത്തോടെ പ്രവർത്തികളിൽ ഏർപ്പെടുന്നതിനാൽ അദ്ദേഹം കർമ്മഫലങ്ങളിൽ നിന്ന് സ്വതന്ത്രനാകുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്ന ഒരു ഭക്തൻ താൻ കൃഷ്ണന്റെ ദാസനാണെന്ന ബോധ്യത്തോടെ പ്രവർത്തികളിൽ ഏർപ്പെടുന്നതിനാൽ അദ്ദേഹം കർമ്മഫലങ്ങളിൽ നിന്ന് സ്വതന്ത്രനാകുന്നു. അപ്പൊ ഒരു വ്യക്തി കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് എന്താ അറിയാൻ പറ്റും, ഭഗവാനെ കുറിച്ചുള്ള ഒരു അവബോധം ആ വ്യക്തിക്കുണ്ട്. ആ സത്യം മനസ്സിലാക്കിയ ഒരു വ്യക്തിയായിരിക്കും, ജ്ഞാനം നേടിയൊരു വ്യക്തിയായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് താൻ ഭഗവാന്റെ നിത്യദാസനാണ് എന്നുള്ളൊരു സത്യം അറിയാനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ബോധത്തിനനുസരിച്ചായിരിക്കും അദ്ദേഹം എന്ത് ചെയ്യുന്നത്, പ്രവർത്തികളിൽ ഏർപ്പെടുന്നത്. അതുകൊണ്ട് ഒരിക്കലും അദ്ദേഹത്തിന് കർമ്മത്തിന്റെ ഫലങ്ങളിൽ കർമ്മത്തിന്റെ ഫലങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരില്ല. ആ കർമ്മഫലങ്ങളിൽ നിന്നും സ്വതന്ത്രനായിരിക്കും ആള്. യസ്യ സർവേ സമാരംഭ കാമസങ്കൽപ്പ വർജിതാഃ ജ്ഞാനാഗ്നിദഗ്ധ കർമാണാം തമാഹു പണ്ഡിതം ബുധഃ. ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കാതെ പ്രയത്നിക്കുന്ന ഒരാളെ ജ്ഞാനി എന്ന് മനസ്സിലാക്കണം. ജ്ഞാനാഗ്നിയിൽ കർമ്മഫലങ്ങളെല്ലാം ഭസ്മീകരിച്ച പ്രവർത്തകനാണ് അദ്ദേഹം എന്ന് ഋഷീശ്വരന്മാർ പറയുന്നു. ഇപ്പൊ ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കാതെ പ്രയത്നിക്കുന്ന ഒരു വ്യക്തിയെ നമുക്ക് എന്ത് പറയാം, ജ്ഞാനി എന്ന് പറയാം. അപ്പൊ ഇന്ദ്രിയമായ സുഖങ്ങളൊന്നും ആരാഗ്രഹിക്കുന്നില്ല, ഒരു ജ്ഞാനി ആഗ്രഹിക്കുന്നില്ല. ജ്ഞാനാഗ്നിയിൽ കർമ്മഫലങ്ങളെയെല്ലാം ഭസ്മീകരിച്ച പ്രവർത്തകനാണ് അദ്ദേഹം എന്ന് ഋഷീശ്വരന്മാർ പറയുന്നു. അപ്പൊ ഋഷീശ്വരന്മാര് പറയാണ്, ജ്ഞാനത്തിന്റെ അഗ്നിയില് കർമ്മത്തിന്റെ ഫലങ്ങളെല്ലാം ഭസ്മീകരിച്ച പ്രവർത്തകനാണ് അദ്ദേഹം എന്നാണ് ആര് പറയുന്നത്, ഋഷീശ്വരന്മാര് അഭിപ്രായപ്പെടുന്നത്. കൃഷ്ണാവബോധമുള്ളവന്റെ കർമ്മങ്ങൾ ഭഗവത് ദാസ്യജ്ഞാനത്തിന്റെ അഗ്നിയിൽ ഹുതം ചെയ്യപ്പെടുന്നതിനാൽ അദ്ദേഹത്തെ കർമ്മഫലങ്ങളിൽ നിന്ന് ഇല്ലാതാക്കുന്നു. അപ്പോ കൃഷ്ണാവബോധമുള്ളവന്റെ കർമ്മങ്ങൾ, കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി ചെയ്യുന്ന പ്രവൃത്തികള് എങ്ങനെയാണ്, ഭഗവത് ദാസ്യജ്ഞാനത്തിന്റെ അഗ്നിയിൽ ഹുതം ചെയ്യപ്പെടുന്നതിനാൽ
ഭഗവദാസ്യത്തെ കുറിച്ചുള്ള ജ്ഞാനത്തിന്റെ വികാസം അഗ്നിയുടേത് പോലെയാണ്. ആ അഗ്നിയിൽ ഹുതം ചെയ്യപ്പെടുന്നില്ല, അദ്ദേഹത്തെ കർമ്മഫലങ്ങളിൽ നിന്ന് ഇല്ലാതാക്കുന്നു. അപ്പൊ അതായത് ഇവിടെ പറയുന്നത് ഭഗവദാസ്യത്തെ കുറിച്ചുള്ള ആ ജ്ഞാനത്തിന്റെ വികാസം അഗ്നിയുടേത് പോലെയാണ്. ഒരിക്കൽ ജലിച്ചു കിട്ടിയാൽ കർമ്മ പ്രതികരണങ്ങളെല്ലാം അത് ചാമ്പലാക്കും. അതായത് നമ്മൾ എന്താ പറഞ്ഞത്, കൃഷ്ണാവബോധമുള്ളതിന്റെ കർമ്മങ്ങളെ കൃഷ്ണാവബോധത്തോടെ ഒരു വ്യക്തി കർമ്മം ചെയ്യുമ്പോൾ ആ വ്യക്തിക്ക് ആരെ കുറിച്ച് അറിയാം? ഭഗവാനെ കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. തത്വത്തില് ശരിയായ രീതിയിൽ ഭഗവാനെ കുറിച്ച് അറിഞ്ഞ ജ്ഞാനം നേടിയ ഒരു വ്യക്തിയാണ്. അപ്പൊ ആ ഒരു വ്യക്തിക്ക് എന്തറിയാം? താൻ ഭഗവാന്റെ നിത്യദാസനാണെന്ന് ആ വ്യക്തിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം എങ്ങനെയായിരിക്കും ചെയ്യുന്നത്? ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ഫലങ്ങൾ ആഗ്രഹിക്കാതെയാണ് ചെയ്യുന്നത്. അപ്പൊ അത് എങ്ങനെയാണ് പറയുന്നത്? അഗ്നിയുടേത് പോലെയാണ്. കാരണം ആ കർമ്മ പ്രതികരണങ്ങളെല്ലാം ചാമ്പലായിട്ട് പോകാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് കർമ്മഫലങ്ങൾ ഒരിക്കലും ബാധിക്കുന്നുണ്ടാവില്ല എന്ന് പറയാണ്. ഹരേ കൃഷ്ണ. ഒരു സെക്കൻഡ്. त्यक्ता कर्मफला संगम नित्य तृप्तो निराश्रयः कर्मण्यापि प्रवृत्तोऽपि नैव किञ्चित् करोति सः. തന്റെ പ്രവൃത്തിയുടെ ഫലങ്ങളിൽ ആസക്തി കൂടാതെ സദാ സംതൃപ്തനായും സ്വതന്ത്രനുമായിരിക്കുന്ന ഭക്തൻ എല്ലാവിധ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നുവെങ്കിലും കാമ്യകർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ല. അപ്പൊ തന്റെ പ്രവൃത്തിയുടെ ഫലങ്ങളിൽ ആസക്തി കൂടാതെ സദാ സംതൃപ്തനായും സ്വതന്ത്രനുമായിരിക്കുന്ന ഒരു ഭക്തൻ എല്ലാവിധ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നുവെങ്കിലും കാമ്യകർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ല. അപ്പൊ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയ ഒരു വ്യക്തി എങ്ങനെയാണ്? തന്റെ പ്രവൃത്തിയുടെ ഫലങ്ങളിൽ ഒരിക്കലും ആസക്തി അയാൾക്ക് ഉണ്ടാവില്ല. ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ഭഗവാന് വേണ്ടി അർപ്പിച്ച് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. സദാ സംതൃപ്തനാണ്, സ്വതന്ത്രനുമായിരിക്കുന്ന ആ ഒരു ഭക്തൻ എങ്ങനെയാണ്? എല്ലാവിധത്തിലും കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും ആ വ്യക്തി എന്തുണ്ടാവുന്നില്ല? കാമ്യകർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ല. ആ വ്യക്തി ഒരിക്കലും കാമ്യകർമ്മങ്ങളിൽ ഏർപ്പെടുന്നില്ല. കാമ്യകർമ്മങ്ങൾ എന്ന് വെച്ചാല് ഫലം ആഗ്രഹിച്ചുകൊണ്ട് ഒരിക്കലും കർമ്മം ചെയ്യുന്നില്ല. എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. കൃഷ്ണാവബോധത്തോടു കൂടി അനാസക്തതയോടെ പ്രവർത്തിക്കുന്ന ഒരു ഭക്തൻ ഫലാഭിലാഷം കൂടാതെ കൃഷ്ണന് വേണ്ടി മാത്രം കർമ്മം ചെയ്യുന്നവനാകയാൽ കർമ്മബന്ധങ്ങളിൽ നിന്നുള്ള വിമുക്തനായി മാറുന്നു. ഇതാണ് യഥാർത്ഥ അകർമ്മം എന്ന് പറയുന്നത്. അപ്പൊ കൃഷ്ണാവബോധത്തോടുകൂടി ആസക്തി ഇല്ലാതെ പ്രവർത്തിക്കുന്ന ഒരു ഭക്തൻ ആ കർമ്മത്തിന്റെ ഫലങ്ങളൊന്നും ആഗ്രഹിക്കുന്നില്ല. കർമ്മഫലം മുഴുവൻ ആർക്ക് വേണ്ടിയാണ് സമർപ്പിക്കുന്നത്? ഭഗവാന്റെ അഭിലാഷങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്, കർമ്മം ചെയ്യുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ കർമ്മത്തിന്റെ ബന്ധനങ്ങളിൽ നിന്ന് ആ വ്യക്തി എപ്പോഴും മുക്തനായിരിക്കും. ഇതാണ് നമ്മൾ എന്ത് പറയാ? യഥാർത്ഥ അകർമ്മം എന്ന് പറയുന്നത്. ഭഗവാന് വേണ്ടിയിട്ട് കർമ്മം ചെയ്യുക, ഭഗവാന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന വ്യക്തി. നിരാശീര്യത ചിത്താത്മാ त्यक्त സർവപരിഗ്രഹഃ ശാരീരം കേവലം കർമ്മ കുർവൻ നാപ്നോതി കിൽബിഷം. മനസ്സിനെയും ബുദ്ധിയെയും പൂർണ്ണമായും നിയന്ത്രിച്ചും തന്റെ സമ്പത്തിലും നേട്ടങ്ങളിലും ഉടമാവകാശ ബോധം ഉപേക്ഷിച്ചും ജീവിതത്തിന് അത്യാവശ്യമായ കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജ്ഞാനിക്ക് കർമ്മത്തിന്റെ പാപഫലങ്ങൾ ഏൽക്കേണ്ടി വരുന്നില്ല. അപ്പൊ മനസ്സിനെയും ബുദ്ധിയെയും പൂർണ്ണമായും നിയന്ത്രിക്കുക, തന്റെ സമ്പത്തിലും നേട്ടങ്ങളിലും ഉടമസ്ഥാവകാശ ബോധം ഉപേക്ഷിച്ച് ജീവിതത്തിന്റെ അത്യാവശ്യമായ കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ജ്ഞാനി, ആ വ്യക്തിക്ക് ഒരിക്കലും കർമ്മത്തിന്റെ പാപഫലങ്ങൾ ഏൽക്കേണ്ടി വരില്ല. കാരണം മനസ്സും ബുദ്ധിയും പൂർണ്ണമായിട്ട് നിയന്ത്രിക്കാൻ സാധിച്ചു. തനിക്ക് കിട്ടിയ സമ്പത്തും നേട്ടങ്ങളും എല്ലാം ആരാണ്? തന്റെ ഗുണം കൊണ്ടല്ല, അത് ഭഗവാന്റെ കാരുണ്യാണെന്ന് മനസ്സിലാക്കുക. നമുക്ക് അതിൽ യാതൊരു വിധത്തിലുള്ള ഉടമസ്ഥാവകാശ ബോധം ഇല്ലാതിരിക്കുക. പിന്നെ ജീവിതത്തിന് അത്യാവശ്യം വേണ്ട കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി കർമ്മത്തിന്റെ പാപഫലങ്ങൾ ഒരിക്കലും ആ വ്യക്തിക്ക് ഏൽക്കേണ്ടതായിട്ട് വരുന്നില്ല. ഫലം ആഗ്രഹിക്കാതെ ചെയ്യുന്ന കർമ്മം നിഷ്കാമ കർമ്മ അല്ലേ മാതാജി? എന്ത് മാതാജി? ഫലം ആഗ്രഹിക്കാതെ ചെയ്യുന്ന കർമ്മം നിഷ്കാമ കർമ്മം അല്ലേ? അതെ. കൃഷ്ണാവബോധമുള്ള ഭക്തൻ തന്റെ ശരീരം പോലും ഭഗവത് സേവനത്തിന് ഉപകരിക്കേണ്ടതെന്ന ഭാവത്തോടെ ഉപയോഗിക്കുന്നത് കൊണ്ട് അവൻ സ്വതന്ത്രനല്ലാതെ കൃഷ്ണന്റെ ഉപകരണമായി മാത്രം പ്രവർത്തിക്കുന്നു. അതുവഴി കർമ്മഫലങ്ങളിൽ നിന്ന് പൂർണ്ണമായി വിമുക്തനാകുന്നു. അപ്പൊ കൃഷ്ണാവബോധമുള്ള ഒരു ഭക്തൻ ആ ഭക്തൻ എന്തറിയാം? താൻ ഭഗവാന്റെ അംശമാണ് എന്ന് ആ ഭക്തൻ അറിയാം.
തന്റെ ശരീരം പോലും എന്തിനാണ് ഉപയോഗിക്കേണ്ടത്? ഭഗവാന്റെ സേവനത്തിനാണ് ഉപയോഗിക്കേണ്ടത്. താൻ എന്താണ്? സ്വതന്ത്രനല്ല. കാരണം ഭഗവാന്റെ ഉപകരണമായിട്ടാണ് താൻ പ്രവർത്തിക്കേണ്ടത് എന്ന് മനസ്സിലാക്കുന്ന ആ ഭക്തൻ എങ്ങനെയാണ്? കർമ്മഫലങ്ങളിൽ നിന്ന് പൂർണ്ണമായി മുക്തനാകുന്നു. കാരണം നമ്മുടെ ശരീരം ഭഗവാന്റെ സേവനത്തിനാണ് ഉപയോഗിക്കേണ്ടത്. ആ ശരീരം പോലും നമുക്ക് സ്വന്തമായിട്ടുള്ളതല്ല എന്ന് മനസ്സിലാക്കുന്ന ഒരു വ്യക്തി. അപ്പൊ നമ്മുടെ ശരീരത്തിലിരിക്കുന്ന എല്ലാ ഇന്ദ്രിയങ്ങളും ആർക്ക് വേണ്ടിയിട്ടാണ് പ്രവർത്തിപ്പിക്കേണ്ടത്? ഭഗവാന് വേണ്ടിയാണ് പ്രവർത്തിക്കേണ്ടത്. ഇത് മനസ്സിലാക്കുന്ന, ഇതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എല്ലാ കർമ്മഫലങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ടും വിമുക്തനായിരിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദി കി ജയ്, ഗുരുദേവ് കി ജയ്, നിത്തായ ഗൗരപ്രമാനന്ദേ ഹരിഹരി ബോൾ. ഹരേ കൃഷ്ണ. ആ സ്ലൈഡിൽ അത്രേ ഉള്ളു, അല്ലെങ്കിൽ കുറച്ചും കൂടി എടുത്തായിരുന്നു അല്ലേ? ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻസ് നോക്കാല്ലേ നമുക്കൊന്ന്? ഒന്നും പറഞ്ഞില്ലല്ലോ? പറഞ്ഞു, അത്രേ പറഞ്ഞു തോന്നുന്നു അല്ലേ? ഇന്നലെ പറഞ്ഞായിരുന്നു. കലിയുഗത്തിന്റെ ഭഗവാന്റെ അവതാരം ആരാണ്? അവിടെ വരെ പറഞ്ഞു അല്ലേ? 8ാമത്തെ ശ്ലോകം നമ്മൾ ഇന്നല്ലേ ഭഗവാന്റെ അവതാരങ്ങൾ പറഞ്ഞു. ആ കലിയുഗത്തിലെ ഭഗവാന്റെ അവതാരം ആരാണ്? ചൈതന്യ മഹാപ്രഭു. അത് പറഞ്ഞു. ഭഗവാന്റെ ജനനത്തിന്റെയും പ്രവർത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർക്ക് എന്ത് സംഭവിക്കാണ്? മരണത്തിന് ശേഷം ഭൗതിക ലോകത്തിൽ ശാശ്വതമായ ഭഗവാന്റെ ലോകത്തിലെത്തും. മരണശേഷം വീണ്ടും ഈ ഭൗതിക ലോകത്തിലേക്ക് ജന്മം എടുക്കേണ്ടി വരില്ല. അവർക്ക് എവിടേക്ക് പോകാൻ സാധിക്കും? ഭഗവാന്റെ ലോകത്തിലേക്ക്, ശാശ്വതമായ ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. ഭഗവാന്റെ ലോകത്തിന്റെ പേരെന്താണ്? ചിന്താമണി ധാമം. പിന്നെ ഗോലോക വൃന്ദാവനം അല്ലെ ഭഗവാന്റെ ലോകം. ധാമാം പ്രപത്യന്തേ താം സദൈവാഭജാമ്യഹം എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? അപ്പൊ എങ്ങനെയാണോ ഭഗവാനെ നമ്മൾ ശരണം പ്രാപിക്കുന്നത്, നമ്മുടെ യോഗ്യതയ്ക്ക് അനുസരിച്ച് തക്കതായ പ്രതിഫലം ഭഗവാൻ നൽകും എന്നാണ് അതില് മനസ്സിലാക്കേണ്ടത്. എന്തുകൊണ്ടാണ് അവ്യക്തിഗതവാദികൾക്ക് ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരേണ്ടി വരുന്നത്? വ്യക്തിഗത സത്തയിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കാത്തവരുടെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന കർമ്മം ചെയ്യാനുള്ള ആഗ്രഹത്താൽ ഭൗതിക ലോകത്തിലേക്ക് സേവനത്തിലെ ആനന്ദം ആസ്വദിക്കാൻ സാധിക്കാതെ തങ്ങളിൽ ഒളിഞ്ഞുകിടക്കുന്ന കർമ്മങ്ങൾ ചെയ്യാനുള്ള ആഗ്രഹത്തിൽ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരുന്നു. എന്തുകൊണ്ടാണ്? ഒരാളെന്ന് പറഞ്ഞേ, ഞാൻ കേട്ടില്ല പറഞ്ഞത്. അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് സ്വന്തം വ്യക്തിത്വങ്ങൾക്ക് സേവനത്തിലെ ആനന്ദം ആസ്വദിക്കാൻ സാധിക്കാതെ തങ്ങളിൽ ഒളിഞ്ഞു കിടക്കുന്ന. എല്ലാരും കൂടി പറയുമ്പോ മനസ്സിലാവുന്നില്ല. തന്നെയാണ് ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് അറിയാൻ വേണ്ടി ചോദിക്കുന്നതാണ്. ഒന്നും കൂടി ക്ലിയർ ആക്കി നന്നായിരുന്നു. ഉഷാ മാതാജി മ്യൂട്ടാണ്, കേൾക്കുന്നില്ല പറയുന്നത്. മാതാജിക്ക് നെറ്റ് പ്രോബ്ലം ഉണ്ടോ? വോയിസ് കുറയ്ക്കണോ? അതെ, ഒന്നും കൂടി അത് ക്ലിയർ ആക്കണം വേണം. എന്തുകൊണ്ടാണ് വ്യക്തിഗതവാദികൾക്ക് ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരേണ്ടി വരും? കാരണം അവ്യക്തികവാദികളെ എന്തിലാണ് ലയിക്കുന്നത്? അവര് ഭഗവാൻ ഒരു രൂപമുണ്ടെന്ന് ചിന്തിക്കുന്നില്ല. അവ്യക്തികവാദികൾ അതുകൊണ്ട് ഭഗവാന്റെ അംഗീകരിക്കാൻ അവർ കൂട്ടാക്കാറില്ല. അതുകൊണ്ട് സ്വന്തം വ്യക്തിത്വം നശിപ്പിച്ച അവർക്ക് അതീന്ദ്രിയമായ ഭഗവത് സേവനത്തിലെ ആനന്ദം ആസ്വദിക്കാൻ സാധിക്കുകയില്ല താനും. അവ്യക്തിഗത സത്തയിലും ഉറച്ചു നിൽക്കാൻ സാധിക്കാത്തവരിൽ ചിലർ തങ്ങളിൽ ഒളിഞ്ഞു കിടക്കുന്ന കർമ്മം ചെയ്യാനുള്ള ആഗ്രഹത്താൽ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു പോരാറുണ്ട്. പതിനൊന്നാമത്തെ ശ്ലോകം. അങ്ങനെ പറഞ്ഞ എന്നാലും മനസ്സിലാവും. ക്ലാസ്സിൽ എടുക്കുമ്പോ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് അതായത് ഇതില് ഞാൻ കറക്റ്റ് ആയിട്ട് ഒരു മിനിറ്റ് 11ാമത്തെ അല്ലേ ശ്ലോകം പറഞ്ഞത്? പേജ് 249. അതില് പറയുന്നുണ്ട് ഏറ്റവും താഴെ ഭാഗം ഭാവാർത്ഥം ലാസ്റ്റ്. അവ്യക്തികവാദികൾക്ക് തങ്ങളുടെ ശാശ്വത ആനന്ദം നൽകുന്ന ഭഗവത് സേവനത്തിൽ പങ്കെടുക്കാൻ അവർക്ക് സാധിക്കില്ല. കാരണം അവര് ലയിക്കുന്നത് എന്തിലാണ്? ഭഗവാന്റെ ജ്യോതിസിലാണ് അവർ ലയിക്കുന്നത് അല്ലെ? ഭഗവാന്റെ വ്യക്തി രൂപത്തിൽ അറിയാനായിട്ട്, ഭഗവാന്റെ ആ
ആ രൂപത്തില് ഭഗവാൻ എന്നുള്ള അതീന്ദ്രിയമായ ആനന്ദം ലഭിക്കുന്ന ആ രൂപത്തില് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ ആർക്ക് സാധിക്കുന്നില്ല? ഈ അവ്യക്തിഗതവാദികൾക്ക് സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് എന്താ സംഭവിക്കുന്നത്? അവർക്ക് ഒരിക്കലും ഭഗവാന്റെ വ്യക്തിത്വത്തെ അംഗീകരിക്കാൻ സാധിക്കില്ല. ശാശ്വത ആനന്ദം അവർക്ക് ഒരിക്കലും ലഭിക്കുന്നില്ല. അതുകൊണ്ട് അവർ വീണ്ടും ഈ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരേണ്ടതായിട്ട് വരാണ്. അവർക്കൊരിക്കലും, കാരണം അവര് ഭഗവാന്റെ ആ വ്യക്തി രൂപത്തിലല്ല അവർ ലയിക്കുന്നത്, ഭഗവാന്റെ ജ്യോതിസിലാണ് ലയിക്കുന്നത് അവര്. അപ്പൊ അതുകൊണ്ട് ഭഗവാനെ കുറിച്ച് അവർ അറിയാത്തിടത്തോളം അവർക്ക് ആ ശാശ്വത ആനന്ദം ലഭിക്കുന്നില്ല. ഭഗവത് സേവനത്തിൽ പങ്കെടുക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അതെ, സായുജ്യമുക്തി. അതുകൊണ്ട് തന്നെ അവർക്ക് വീണ്ടും ഈ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരേണ്ടതായിട്ട് വരാണ് ചെയ്യുന്നത്. മനസ്സിലായല്ലോ അല്ലെ? ഇവിടെ ക്ലിയർ ആക്കാവോ മാതാജി? എങ്ങനെയാ മാതാജിക്ക് അറിയേണ്ടത് പറഞ്ഞേ, എന്താണെന്ന് പറഞ്ഞേ. എന്തുകൊണ്ടാണ് അതീന്ദ്രിയ ജ്ഞാനം അവർക്ക് ലഭിക്കാത്തത് കൊണ്ടോ ഭഗവാന്റെ അതീന്ദ്രിയ ജ്ഞാനം? നമ്മുടെ ഭഗവാന്റെ 3 തരത്തില് സാക്ഷാത്കാരം പഠിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ്? പ്രകാശം, പ്രകാശം എന്ന് പറഞ്ഞാൽ അതിന് നമ്മൾ എന്ത് പറയാം? ബ്രഹ്മം. ബ്രഹ്മസാക്ഷാത്കാരം, ഭഗവത് സാക്ഷാത്കാരം. ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞാല് ഭഗവാനെ എങ്ങനെയാണ് നമ്മൾ ഈ കാണുന്ന ഭഗവാനെ ഈ എന്താ പറയാ ഓടക്കുഴൽ വിളിക്കുന്ന ത്രിപങ്ക് രൂപത്തിലുള്ള ഭഗവാനല്ല ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ. അവർക്ക് എങ്ങനെ അറിയുള്ളൂ ഭഗവാനെ? ഒരു പ്രകാശമായിട്ട് മാത്രമേ അവർക്ക് അറിയുള്ളൂ. നമ്മൾ ഈ കാണുന്ന ശ്യാമസുന്ദര രൂപത്തില് ഭഗവാനെ അവർക്ക് അറിയില്ല. ആർക്ക്? അവ്യക്തിഗതവാദികൾക്ക്. അവർക്ക് ഭഗവാൻ അറിയുന്നത് ഒരു പ്രകാശാണെന്ന് മാത്രം. അതാണ് പ്രകാശത്തിൽ ലയിക്കുക. ആ പ്രകാശത്തിൽ ലയിക്കുന്നവർക്ക് എന്തറിയില്ല? നമുക്കൊരു ഭഗവാന്റെ രൂപം കാണുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ഒരു സന്തോഷം ആർക്ക് കിട്ടുന്നില്ല? ആ പ്രകാശത്തിൽ ലയിക്കുന്നവർക്ക് കിട്ടുന്നില്ല അല്ലെ? അപ്പൊ അവർക്ക് അത് കിട്ടാത്തടത്തോളം കാലം അവർ എന്ത് വേണ്ടി വരും? വീണ്ടും ഈ ഭൗതിക ലോകത്തിലേക്ക് വരേണ്ടി വരും. മനസ്സിലായിപ്പോ? കാരണം പ്രകാശത്തിനെ കാണുന്നതും ഒരു വ്യക്തിയെ കാണുന്നതും തമ്മിൽ വ്യത്യാസമില്ലേ? ആ വ്യക്തിയുടെ രൂപം നമ്മുടെ ഉള്ളിൽ നിൽക്കും എപ്പോഴും അല്ലെ? അത്ര തന്നെ. അപ്പൊ സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാനെ അറിയാത്തിടത്തോളം അവർക്ക് അവർ ഈ ഭൗതിക ലോകത്തില് വീണ്ടും വരേണ്ടി വരും. ഭഗവാന്റെ സേവനം ചെയ്യാൻ സാധിക്കില്ല. ഒരു വ്യക്തി ഉണ്ടെങ്കിലല്ലേ ആ വ്യക്തിക്ക് സേവനം ചെയ്യാൻ സാധിക്കുള്ളൂ. വ്യക്തി ഇല്ലാണ്ട് നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ലല്ലോ. അത് തന്നെ. മനസ്സിലാക്കില്ല. ഇനി അടുത്തത് ദേവന്മാരാരാണ്? ഭൗതിക പ്രപഞ്ചത്തിന്റെ ഭരണത്തിന് ഭഗവാനാൽ നിയോഗിക്കപ്പെട്ട ഭൗതിക ശക്തിയുള്ള ജീവാത്മാക്കൾ ാണ് ദേവന്മാര്. ഭൗതിക പ്രപഞ്ചത്തില് എന്താണ് പറയാ? ഭൗതിക പ്രപഞ്ചത്തിന്റെ ഭരണത്തിന് ഭഗവാനാൽ നിയോഗിക്കപ്പെട്ട ഭൗതിക ശക്തിയുള്ള ജീവാത്മാക്കളാണ് ആര്? ഭഗവാൻ. ഭൗതിക ദേവന്മാർ. ഭഗവാൻ നിയോഗിച്ചതാണ് ദേവന്മാര്. അടുത്തത് വരുന്നത് ഭഗവാന്റെ 4 വർണ്ണങ്ങൾ സൃഷ്ടിച്ചത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളുടെയും അതിനനുസൃതമായ കർമ്മങ്ങളുടെയും അടിസ്ഥാനം. ജീവജാലങ്ങളും അദ്ദേഹത്തിൽ നിന്നാണ് ഉൽപ്പത്തി. വേണ്ട. എന്താണ് നമ്മളെ ചോദ്യം എന്തായിരുന്നു? വർണ്ണങ്ങളെ സൃഷ്ടിച്ചത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്നല്ല ചോദിച്ചത്? പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും അതിനനുസൃതങ്ങളായ കർമ്മങ്ങളെയും അടിസ്ഥാനമാക്കി. ഇത്രയും പോരായോ മാതാജി? ഇത്രയും മതി. ഗുണത്തിന്റെയും കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ത് സൃഷ്ടിച്ചത്? വർണ്ണങ്ങളെ സൃഷ്ടിച്ചത്. എന്താണ് കർമ്മം, അകർമ്മം, വികർമ്മം? കർമ്മം ഭഗവാന്റെ വേദത്തിൽ പറഞ്ഞതുപോലെ ചെയ്താൽ കർമ്മം. ചെയ്യുന്നത് കർമ്മം, നിശ്ചിത കർമ്മങ്ങൾ വികർമ്മം, ഭഗവാന് വേണ്ടി ചെയ്യുന്നത് അകർമ്മം. മനസ്സിലായല്ലോ? വേദത്തിൽ പറഞ്ഞ പ്രകാരം ചെയ്താൽ അത് കർമ്മായി, ചെയ്യാൻ പാടില്ലാത്ത കാര്യം ചെയ്താൽ അത് വികർമ്മായി, ഭഗവാന് വേണ്ടി ചെയ്താൽ അത് അകർമ്മായി. ഭാവാർത്ഥത്തിൽ പറയുന്ന പോലത്തെ വേണ്ട അല്ലേ മാതാജി? അല്ല, ഇത് ഞാൻ എളുപ്പത്തിൽ പറഞ്ഞതാ. എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ നമ്മളെ മൈൻഡിൽ നിൽക്കും ഇത് പറഞ്ഞു കഴിഞ്ഞാല്. അതുകൊണ്ട് അത് പറഞ്ഞിട്ടുള്ളൂ. ഭാവാർത്ഥത്തിൽ നോട്ട് ചെയ്ത് മനസ്സിലാക്കേണ്ടവർക്ക് അത് അങ്ങനെ ചെയ്തു വെക്കാം. അത് കുഴപ്പമില്ല. 4 വർണ്ണങ്ങൾ എങ്ങനെയാ തീരുമാനിക്കുന്നതാണ് മാതാജി? ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തില്. എങ്ങനെയുള്ള ജ്ഞാനിക്ക് കർമ്മത്തിന്റെ ഫലങ്ങൾ ഏൽക്കേണ്ടി വരില്ല?
മനസ്സിനെയും ബുദ്ധിയെയും പൂർണ്ണമായും നിയന്ത്രിച്ചും തന്റെ സമ്പത്തിലും നേട്ടങ്ങളുടെ ഉടമസ്ഥാവകാശബോധം ഉപേക്ഷിച്ചും ജീവിതത്തിന് അത്യാവശ്യമായ കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടുമിരിക്കുന്ന ജ്ഞാനിക്ക് കർമ്മത്തിന്റെ പാപഫലങ്ങൾ ഏൽക്കേണ്ടി വരില്ല. ഏൽക്കേണ്ടി വരില്ല. കറക്റ്റ് ആയിട്ട് 21 കൊടുത്തിട്ടുണ്ടല്ലോ അല്ലേ? അപ്പൊ അതെ അതെ. അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും എന്ത് വേണ്ടി